ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലുള്ളത് വോക്സ്വാഗൻ്റെ 2016 മോഡൽ ടൈഗണാണ്. 1,19,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് ഈ വണ്ടി. ഇതുവരെ നോർമൽ കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല. അല്ലറ ചില്ലറ പ്രോബ്ലംസ് വന്നിട്ടുണ്ടെന്നല്ലാതെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. എൻ്റെ ഫ്രണ്ട് യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ അന്ന് നമ്മുടെ നാട്ടിൽ ഈ വണ്ടി ഇറങ്ങിയിട്ടില്ല. വലിയ മാറ്റമൊന്നുമില്ല എന്ന് തോന്നുന്നു ഇപ്പോഴത്തെ മോഡലും ഈ മോഡലും തമ്മിൽ. സ്പെസിഫിക്കേഷൻ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ടാവും, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഇൻറ്റീരിയർ കണ്ടില്ലേ, ഇത് 1.4 ലിറ്റർ ആണ്. ബാക്കിൽ AC വെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ലാത്ത കുഷൻ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, ചെറിയ ചാർജിങ് പോർട്ട് ഉണ്ട് കേട്ടോ, 12 വാട്ടിൻ്റെ. ഇതതിൻ്റെ കീ. അത്